ഒരു ന്യൂസോ ഒന്നോ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ ഒരു ഫോണില്ല. ഞാനൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ ഒരാളുമായിട്ടും കോണ്ടാക്ട് ചെയ്തില്ല. ഞാൻ കോടതിയിൽ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടവരെ കാണണം, എനിക്ക് ഫ്രീഡം വേണം, എനിക്കിഷ്ടപ്പെട്ടവരെ കാണാനും സംസാരിക്കാനുള്ള ഫ്രീഡം വേണം. 6 മാസം എനിക്കിഷ്ടപ്പെടാത്തവരെ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അവരുടെ വെറും സംസാരിക്കുകയോ ഇത് ചെയ്യുകയോ അല്ല ചെയ്തിട്ടുള്ളത്, അവരെന്നെ ഹരാസ് ചെയ്യാണ്, നിർബന്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരാണ് എന്നെ മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ 2 ദിവസത്തിന് ശേഷം നിങ്ങളുടെ അടുത്ത് പറയാൻ ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് എനിക്ക് വീട്ടിൽ ശരിക്കും ന്യൂസ് പേപ്പറോ ടി വിയോ മറ്റുള്ളവർ എന്നോട് സംസാരിക്കുന്നതിന് പോലും ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പ്ലീസ് അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം, എൻ്റെ ഒരു സാഹചര്യം കൂടെ മനസ്സിലാക്കണം. അത് കൂടാണ്ട് എൻ്റെ പേരൻസ് തന്നെ എനിക്ക് മെങ്കലാണെന്ന് വരെ പറഞ്ഞൊരു സാഹചര്യമാണ്. ഇതൊക്കെയാണ് ഞാനിവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലീസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലേ, ഐ റിക്വസ്റ്റ്, ഞാൻ 2 ദിവസത്തിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ 2 ദിവസത്തിന് ശേഷം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. എനിക്ക് എന്തെല്ലാം ഇതിവിടെ കിട്ടി എന്നുള്ളത്, അതോ എനിക്ക് ഇനിയും ഞാൻ വലിയൊരു തടവറയിലോട്ടാണോ പോയത് എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അത് ഞാൻ അറിയട്ടെ, ശരിക്കും മനസ്സിലാക്കട്ടെ. ഞാൻ ഇന്നലെ വിളിച്ചു അമ്മ അച്ഛനോട് സംസാരിച്ചു, പക്ഷേ ഷെഫിൻ ജഹാനെ വിളിച്ചു, പക്ഷെ എടുത്തില്ല. അപ്പോൾ ഷെഫിനെ കാണാൻ കോളേജിന് അനുമതി ലഭിക്കുകയാണെങ്കിൽ കാണാമെന്നാണ് ഇപ്പോൾ നമ്മളോട് ടീം പറഞ്ഞത്. ഐ ഡോണ്ട്, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പ്ലീസ് എനിക്ക് ഞാൻ ആരുമായിട്ടും കോണ്ടാക്ട് ഇല്ല. പ്ലീസ് ഒന്ന് മനസ്സിലാക്കി എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. പ്ലീസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തവരാണ് മീഡിയാസ് എന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇതൊരു ശരിക്കും ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശങ്ങൾ തന്നെ തടഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണല്ലോ ശരിക്കും. അല്ലാണ്ട് ഇതൊരു ജാതിയോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ആയിട്ട് ഒതുക്കേണ്ടതല്ല. പക്ഷേ ആ രീതിയിൽ വളരെ